നഷ്ടങ്ങളും ദുഃഖങ്ങളും മാറി സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ആഗമനമാണ് ക്രിസ്തുമസ് എന്ന് കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. എല്ലാവരും സ്നേഹത്തോടെ കഴിയുന്ന ഒരു സമൂഹ സൃഷ്ടിക്കായി മാധ്യമപ്രവർത്തകർ കൈകോർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കണ്ണൂർ ബിഷപ്പ്. കണ്ണൂർ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷം കണ്ണൂർ രൂപത വികാരി ജനറും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യവുമായിരുന്ന മോൺസിഞ്ഞോർ ദേവസി ഈരത്തറയുടെ ഓർമ്മകളാൽ സമ്പന്നമായി. വർഷങ്ങളായി കണ്ണൂർ പ്രസ് ക്ലബ്ബിനൊപ്പം ക്രിസ്മസ് ന്യൂഇയർ ആഘോഷത്തിന് ഫാദർ ദേവസി ഈരത്തറയും സജീവമായിരുന്നു. ജൂലൈ 23 മോൺസിഞ്ഞോർ ദേവസി ഈരത്തറ നിര്യാതനായത്. ആഘോഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പ്രസ് ക്ലബ് പ്രസിഡന്റ് എ കെ ഹാരിസ് മോൺസിഞ്ഞോർ ദേവസി ഈരത്തറ കണ്ണൂരിലെ പത്രപ്രവർത്തകരുമായി പുലർത്തിയ ആത്മബന്ധം സൂചിപ്പിച്ചു. ഉദ്ഘാടകനായ കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതലയും ആ നഷ്ടത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. എന്ത് വേദനയുണ്ടായാലും അത് മാറ്റി സന്തോഷിക്കാനുള്ള വഴിയും നമുക്ക് കൈവരും. ആ സന്ദേശമാണ് ക്രിസ്മസ് നൽകുന്നതെന്ന് ഡോക്ടർ അലക്സ് വടക്കുംതല പറഞ്ഞു. ഈ ക്രിസ്മസിന്റെ അവസരത്തിൽ നമുക്ക് നൽകുന്ന ഈ ഒരു അനുഗ്രഹീതമായ ഓർമ്മ ഇതാണ്. സന്മനസ്സുള്ള മനുഷ്യരുടെ ഒരു നവസൃഷ്ടി ലോകസൃഷ്ടിക്ക് വേണ്ടിയുള്ള പ്രത്യാശയോടുകൂടി നീങ്ങുവാനുള്ള സാധ്യത നമുക്ക് അങ്ങനെ സമൂഹ നിർമ്മിതിക്ക് വേണ്ടി കൂടുതൽ പ്രതിജ്ഞാബദ്ധരാകാം. വാർത്തകൾ സമൂഹ നിർമ്മിതിക്കും നാടിന്റെ നന്മക്കും വേണ്ടിയാകണം, വസ്തുനിഷ്ഠാപരമാകണം എല്ലാ വാർത്തകളും, വ്യക്തിഹത്യകൾ ഒരിക്കലും ഉണ്ടാകരുതെന്നും ഡോക്ടർ അലക്സ് വടക്കുംതല ഓർമ്മിപ്പിച്ചു. കേക്ക് മുറിച്ചാണ് ആഘോഷം സംഘടിപ്പിച്ചത്. കണ്ണൂർ രൂപത വികാരി ജനറൽ ഡോക്ടർ ക്ലാരൻസ് പാലിയത്ത്, ഫാദർ ജോർജ് പൈനാടത്ത്, കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് ആന്റണി നെറോറ, ഫാദർ ലിനോ ദാസ്, പ്രസ് ക്ലബ് സെക്രട്ടറി പ്രശാന്ത് പുത്തലസ്, ട്രഷറർ സിജി ഉലഹന്നാൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കണ്ണൂർ.